What's up guys, I'm Stalin. Welcome back to my channel. So guys, ഇന്നത്തെ vlog എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഉള്ളത് അബ്രയിലാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ ആസ് യൂഷ്വൽ ആദർശ് ഉണ്ട്, സിദ്ധാർത്ഥ് ഒരു ഹായ് കൂടെ ഹായ്. ആൻഡ് ഇത് നമ്മുടെ പുതിയ ആളാണ്, നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പുതിയ സ്പോൺസർ. അപ്പോൾ ഞങ്ങൾ നാലും കൂടെയാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാലും കൂടെ ഓൾമോസ്റ്റ് ആയിട്ട് അബ്ര എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വ്ളോഗിൽ വരുന്നത്. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി നമ്മൾ ഇതിലേക്ക് കൂടെ നടന്ന് അവിടെ എത്തി അവിടെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ അപ്പുറത്തേക്ക് പോയി കാണിച്ചു തരാം. എന്ത് റോക്കി കണ്ട തോന്നണ്ടേ? സലാം റോക്കി പേര്. ഈ അപ്പർ സൈഡിൽ കാണുന്നതാണ് ദേറ. അപ്പം അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങനെ ബോട്ടിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നതാണ് ഈ കാണുന്നുണ്ടോ? ബോട്ട് ഇങ്ങനെ പോകുന്നുണ്ടോ? അവിടെ നിന്ന് ഇങ്ങോട്ട് ബോട്ട് ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്. നീ മാറി നിൽക്കുക അവിടെ നിന്ന്. നീ അവിടെ നിന്നപ്പോഴേ അത് കുലുങ്ങുന്നു. വേണ്ട ആളുണ്ട്. അപ്പോൾ അണ്ടേ കാണുന്നുണ്ട് ബോട്ടിൽ ഇങ്ങനെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നുണ്ട്. വൈബ് പർദുബയും ദേരയും കൂടെ വേർതിരിക്കുന്നതാണ് ഈ ഒരു കനാൽ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ബസ്സിലോ ബോട്ടിലോ പോവാണെങ്കിൽ ഒത്തിരി കറങ്ങി പോകണം. പക്ഷേ ഈ ₹1 ഗവൺമെന്റ് ഇട്ടേക്കുന്നത് ഒത്തിരി ആൾക്കാർക്ക് സാധാരണ അക്കരയായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ് ഈ ₹1 അക്കരെ പോകാന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കാര്യമാണ്. അതായിരിക്കും മോശമൊക്കെ പോകുന്നുണ്ടോ? അടിപൊളിയാണ് ഈ ഒരു ടൈമിൽ ഇങ്ങനെ കണ്ടോ? അടിപൊളി ബോട്ട് പോകുന്നുണ്ടോ? ഞങ്ങളിപ്പോൾ നേരെ ആണ്ട് ഒരു ബോട്ടിൽ കയറാൻ പോവാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് അവിടെ ബോട്ടിൻ്റെ ടിക്കറ്റ് എടുക്കുന്നത് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇവിടെ ബോട്ട് കിട്ടിയാണോ? ബോട്ട് കിട്ടി ആണോ? അപ്പോൾ ഇവിടെ അടുത്ത് സംഭവമുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ബോട്ടിനകത്ത് കയറാം. എന്നിട്ട് അതിനകത്തുള്ള വിശേഷം കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഈ അബ്ര പോകുന്ന വഴിക്ക് ഒരു സൂക്കുണ്ട്. അപ്പോൾ ആ സൂക്കിനകത്തോടാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തുണ്ടല്ലോ സ്പൈസി ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ കാശ്മീരി ഐറ്റംസ്, പിന്നെ ഫുള്ള് കിടുക്കാച്ചി ഐറ്റംസ്. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഇങ്ങനെ വാങ്ങിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ചെറുത് മുതൽ വലുതായിട്ടുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. ഈ ഏരിയയുടെ പ്രത്യേകത വെച്ചാൽ ഇവിടാണ് മെയിനായിട്ട് ഇപ്പോൾ ദുബായിയുടെ ടൂറിസം. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ ആദ്യം നമ്മളെ കൊണ്ട് കാണിക്കുന്ന ഈ ഒരു ഏരിയയാണ് ദുബായുടെ ഈ ഒരു ഏരിയ. ഹോട്ടലുകളിലുള്ള ആൾക്കാരെ ബസ്സെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് ഇറക്കിയതിന് ശേഷം ഇവര് നേരെ ഇവിടുന്നാണ് സ്പ്ലിറ്റ് ആകുന്നത്. വെച്ചാൽ ദേരയിലോട്ട് ഷോപ്പിങ്ങിന് ചെയ്യാൻ പോകുന്നവരും ഈ മീന ബസാർ ഒരു മെയിൻ സ്ഥലമാണ് പർച്ചേസിങ്ങിന്റെ. അപ്പൊ ഈ രണ്ട് സ്ഥലത്തും ഒരു ദിവസത്തേക്കുള്ള ട്രിപ്പാണ് ഇവർ കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു അവിടെ രണ്ട് സ്ഥലത്തും പർച്ചേസ് ചെയ്തിട്ട് ഈവനിങ് ആകുമ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുന്നാണ് ഇവരെ പിന്നെ ഇവര് ഹോട്ടലിലോട്ട് രണ്ടാമത്. അപ്പൊ അതാണ് അങ്ങനെ ഒരു ഏരിയ ആണിത്. അതായത് ബർദുബായിയും ദേരയും കൂടെ കണക്ട് ചെയ്യുന്നൊരു സ്ഥലമാണ് അബ്ര. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അടുത്ത അബ്രയിൽ പോയിട്ട് അതിൽ നമുക്ക് എന്തായാലും ബോട്ടിൽ ഒന്ന് കയറി നോക്കാം. ബോട്ടിൽ എക്സ്പീരിയൻസും കൂടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. എന്ത് പറയുന്നത്? എക്സൈറ്റ്മെന്റ് ഉണ്ടോ? ഓക്കെ, നമ്മളപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ ലൈൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്നാണ് നമ്മൾ ബോട്ടിലെ ടിക്കറ്റ്. ഒരു ബോട്ടിലെ ടിക്കറ്റ് അതിനകത്ത് കയറി നമുക്ക് എടുക്കാം. നമ്മൾ ബോട്ടിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ബോട്ടിൽ കയറിയിട്ടാണ് നമുക്ക് ടിക്കറ്റ് നേരെ ദേറയിലോട്ട് പോകാം. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ദേറയിലോട്ട് പോകാൻ പോവാണ്. ബോട്ടുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ കുറേ ബോട്ടുകളുണ്ട്. നമ്മൾ ബോട്ടിൽ കയറാൻ പോവാം. 4 ദിറംസ് അത് നമുക്ക് എടുക്കാം. 4 ദിറംസ് ടിക്കറ്റ്, 4 ദിവസം കൊടുക്കുന്നത്. നമ്മൾ എന്നിട്ട് ഇവിടെ നേരെ പോകുന്നത്. ഈ ടിക്കറ്റ് ഇതിനകത്ത് തന്നെ കൊടുത്ത് പൈസകളൊക്കെ ഇതിനകത്ത് തന്നെയാണ് വാങ്ങിക്കുന്നത്. എക്സ്ട്രാ ടിക്കറ്റ് നമുക്ക് പുറത്തൊന്നും വാങ്ങിക്കണം. ബോട്ടിനകത്ത് തന്നെ നമുക്ക് ഇവൻ്റൊക്കെ കൊടുത്താൽ മതി. സോ ആർ യു എക്സൈറ്റഡ്? Too much. I'm too much excited for it. Actually, I saw it every day. First time here. First time I am here. Habibi, come to Dubai. There are lots of restaurants there. Yeah, look at the Greek restaurant. ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ ബോട്ടിനകത്ത് തന്നെ ഉണ്ട്. നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് എല്ലാം ക്യാഷ് എല്ലാം കൊടുത്ത് സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ പൊക്കോണ്ടിരിക്കുക. Others, how is this?
totally amazing. It feels like heaven. Oh, Special. you feel like heaven. Oh, man. The lighting is good. It's not too hot. Look at that. That is dark. Dutch. ഇവിടെ എല്ലാം ഇങ്ങനെ കുറേ ബോട്ടുകളുണ്ട്. കുറേ ബോട്ടുകളാണ് ഇങ്ങനെ നമ്മളിങ്ങനെ മിനിറ്റ് ബോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരെണ്ണം വന്നാണ്ട് തൊട്ട് കുറേ അടുത്ത് വരുന്നുണ്ട്. ഏതാണ് ഇവിടുന്ന് 2-3 അങ്ങോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ വന്നും പോയി ഇങ്ങനെ നിൽക്കും. ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയാണ് ഇതിൻ്റെ എക്സ്പീരിയൻസ്. ഇനി നമ്മളിവിടെ വന്നു. ഇനി നമ്മൾ റിട്ടേൺ പോകുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. ഞങ്ങളിവിടെ എല്ലാം ഇങ്ങനെ കുറച്ച് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നമ്മൾ റിട്ടേൺ പോകുന്നതായിരിക്കും. അതിൻ്റെ കൂടെ വ്ലോഗ് ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇവിടുന്ന് റിട്ടേൺ പോകുന്നത് ഇവരൊക്കെ ഇങ്ങനെ റിട്ടേൺ പോകുന്നത് കേട്ടോ. ഇവിടെ പോകുന്നുണ്ട്. ഇവിടെ നമ്മളാണ്ട് ഇവിടുന്ന് ഇറങ്ങി ബോട്ടിൽ നിന്ന് ഇറങ്ങി എത്തി. അപ്പോൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ ദേറ സൈഡിലുണ്ട്. ഇപ്പോൾ ഒറിജിനൽ സ്ഥലം ദേറ ഓൾഡ് സൂക്ക് സ്റ്റേഷനാണ് നമ്മളിപ്പോൾ ഇറങ്ങിയേക്കുന്നത്. ദ സ്റ്റേഷൻ നെയിം ഇസ് ദേറ ഓൾഡ് സൂക്ക്. സോ ഉണ്ട് ദേറ ഓൾഡ് സൂക്ക് സ്റ്റേഷനാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. ഇനി ഇവിടുന്ന് നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ നേരെ റിട്ടേൺ പോകണം. കുറച്ച് നേരം നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് പോകാം. ഇവിടെ ഇങ്ങനെ ചെറിയ ഇതുപോലെ ലൈക്ക് കഫേസ്, ചെറിയ റെസ്റ്റോറൻറ്റ്സ് പോലത്തെയൊക്കെ ഉണ്ട്. ഇതുപോലെയാണ് ദുബായ് മെമ്മറീസ്. നമുക്ക് ഇവിടുന്ന് കുറേ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാം. കാരണം ഒരുപാട് സാധനങ്ങളുണ്ട് അതിനകത്ത്. ലൈക്ക് ഈ ഷോക്കേസിൽ വെക്കുന്ന ടൈപ്പുകൾ. പിന്നെ അതുപോലെ തന്നെ ക്ലോത്തിങ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ക്ലോത്തിങ് ഉണ്ട്. സ്ട്രീറ്റ് ഇവിടുന്ന് ഓൾഡ് സൂക്ക് സ്റ്റേഷൻ്റെ അടുത്ത് ഇറങ്ങിയിട്ട് ഞങ്ങൾ ജസ്റ്റ് കുറച്ച് ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് നടക്കുകയാണ്. കാരണം അവിടെ വേറൊരു പോർട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ തിരിച്ച് നമുക്ക് അബ്രയിലോട്ട് പോകാൻ പറ്റും. അബ്രയിലോ ദുബായിയുടെ സൈഡിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി ഇവിടെ നൈസായിട്ട് കുറച്ചും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തി കഴിഞ്ഞിട്ട് ബാക്കി അവിടുത്തെ കാര്യങ്ങളാണ്. അല്ല ആദർശിൻ്റെ സന്തോഷം. അത് ഹാപ്പി മാൻ. Every time I go out, I am happy. അപ്പോൾ നൈസായിട്ട് കുറെ പഴമൊക്കെ ഇരിപ്പുണ്ട്. ഇത് മറ്റേ ഇല്ലല്ലേ മറ്റേ പഴം ചോദിച്ചാൽ ഇത് മൊസംബിയാണ്. മൊസംബി. ദാറ്റ്സ് ഗുഡ്. മൊസംബി. പിന്നെ തേങ്ങ, നാട്ടിലെ തേങ്ങയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നൈസായിട്ട് അതൊക്കെ ഒന്ന് കാണുക. കണ്ടോ ബോട്ടിന്റെ നൈസായിട്ട് നമ്മൾ കയറി ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് അപ്പുറത്തോട്ട് പോകണം. തിരിച്ചു പോകണം. ദേരയിലും ഉണ്ട് 2 സ്റ്റോപ്പ്, ദുബായിലും ഉണ്ട് 2 സ്റ്റോപ്പ്. 2 കസ്റ്റമർ സർവീസ് എല്ലാം ഇതിൻ്റെ അടുത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ പോർട്ടിൽ കയറി അടുത്ത അങ്ങോട്ട് പോകാനാണ്. അപ്പോൾ ഇപ്പോൾ ടൈം കണ്ട്. ഇപ്പോൾ ടൈം ഒരു 6:30 ആയിട്ടുണ്ട്. ഫുള്ള് ലൈറ്റിംഗ് ഉണ്ടോ? അടിപൊളി ലൈറ്റിംഗ് ആണ്. ഒരു രക്ഷയില്ലാത്ത വൈബാണ് വൈകുന്നേരം. ഡോ ക്രൂസ് അല്ലേ? പല ടൈമിങ്ങിനുണ്ട്. പക്ഷെ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് 8 മണിക്കത്തെ ക്രൂസ് നല്ല ക്രൂസാണ്. കിടുവായിരിക്കും അല്ലേ? നമുക്ക് നല്ല ടൈമാണ് കിട്ടുന്നത്. നമ്മൾ ഒരു ദിവസം പോകണം കേട്ടോ. അടുത്ത് ഇനി നെക്സ്റ്റ് അതിനകത്ത് ഒരു ദിവസം പ്ലാൻ ചെയ്യുന്നുണ്ട്. 150 dirhams ആണ് നമുക്ക് അതിനകത്ത് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ. 1 മണിക്കൂർ എനിക്ക് 1.5 മണിക്കൂർ നമ്മളെ കൊണ്ട് 2.5 മണിക്കൂറോളം ഫുള്ള് കറങ്ങും അല്ലേ? ഇവിടെ നിൽക്കുന്ന ഈ ബർദുബായിലും മറീനയിലും മാത്രമേ ഉള്ളൂ തോന്നുന്നു. മറീനയിലും ഇവിടെ മാത്രമേ ഉള്ളൂ ഡോ ക്രൂയിസ് ഇത് ചെയ്യുന്നത്. ഇതിൽ ഓരോരോ ടൂർ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ട്രാവൽ കമ്പനിയായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ഓരോ ട്രാവൽ ഫീൽഡിൽ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് ഡയറക്റ്റ് നമ്മൾ ലൈവിൽ കാണിച്ചു ഓരോ നമുക്ക് ഇങ്ങനെ വീഡിയോസ് ചെയ്ത് തുടങ്ങി. അവിടെ എന്തൊക്കെയാണുള്ളത്? അവിടെ നമ്മുടെ ഫുള്ള് ട്രാവൽ ടൂറിസം ദുബൈയിൽ ഏതാണ്ട് 200 പ്ലേസസ് ഉണ്ട് ഈ ടൂറിസമായിട്ട് റിലേറ്റഡ് ആയിട്ട് കിടക്കുന്നത്. 200 പ്ലേസസ്. പക്ഷെ അത് കുറച്ചൊക്കെ എല്ലാവർക്കും അറിയത്തുള്ളൂ. അതിന്റെ പൂർണ്ണമായിട്ട് എല്ലാവർക്കും പോകാനും പറ്റത്തില്ല. പക്ഷെ അത്രയും ടൈം ഇവിടെ ആർക്കും സ്പെൻഡ് ചെയ്യാനുള്ള ടൈമില്ല. പ്രധാനപ്പെട്ട ഈ ഡിസൈഡ് സഫാരി, ഡോ ക്രൂയിസ്, ബുർജ് ഖലീഫ, അങ്ങനെ അറ്റ്ലാന്റിക് പാർക്ക്, അങ്ങനെ കുറച്ച് ഏരിയകളിലെ ആൾക്കാർ ഇത് ചെയ്ത്. പിന്നെ സ്കൈ ഡൈവിങ്, അതൊക്കെ നല്ല റേറ്റ് ആണ്. 2800 ഇന്ത്യൻ മണി ഒരു 80,000 രൂപയോളം ചിലവാകുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു 200 പ്ലേസസ് തന്നെ ഉണ്ട് ഇവിടെ ടൂറിസമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് കിടക്കുന്നത്. അപ്പം അത് ഓരോ ഏരിയയിലും നല്ല രീതിയിൽ കാണിച്ചു കൊടുത്തിട്ട് അപ്പം അങ്ങോട്ടേക്ക് ആൾക്കാരെ നമ്മുടെ ഒരു നമ്മൾക്ക് ട്രാവൽ ഏജൻസി ആണല്ലോ, നമുക്ക് ആ ഒരു ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഹൗസ് ബോട്ടിനകത്ത് എന്തൊക്കെയുണ്ട്? ഹൗസ് ബോട്ട് ട്രാവൽ ഏജൻസി എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഹൗസ് ബോട്ടിനെ കുറിച്ച് അറിയാമല്ലോ. നമുക്ക് നാട്ടിലെ ബോട്ടെന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള എല്ലാ ഇന്ത്യക്കാർക്കും അറിയാം. ഹൗസ് ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇത് അറിയാമല്ലോ. പിന്നെ ഇവിടുത്തെ അതുമായിട്ട് ഡിപ്പെൻഡ് ചെയ്താണ് നമ്മളിവിടെ ട്രാവൽ ഏജൻസി ആയിട്ട് എല്ലാ പ്ലേസസും നമ്മൾ ടൂർ പാക്കേജ് ഇന്ത്യയിൽ നിന്ന് നമുക്ക് നാട്ടിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് പാക്കേജ് ഫുൾ പാക്കേജ് ടിക്കറ്റ് എല്ലാം ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ടിക്കറ്റ് വിസ എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ട് റേറ്റാണ് ചെയ്യുന്നത്. നമ്മൾ ഇവിടെ ഒരു ട്രാവൽ ഏജൻസി ആ ഒരു റേറ്റ് കൊടുക്കാറില്ല. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ഹൗസ് ബോട്ട് എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ ഇപ്പം പുന്നമടയിലെ ഹൗസ് ബോട്ടിന്റെ ആ ഒരു ഇത് ടൂറിസത്തിൽ നമുക്ക് ഒത്തിരി അതിനകത്തൊരു ഇത്, അതുകൊണ്ടാണ് ആ ഒരു പേര് തന്നെ അത് യൂസ് ചെയ്തത്. പിന്നെ എല്ലാവർക്കും ഒരു പെട്ടെന്ന് കേൾക്കുമ്പോൾ അത് മനസ്സിലാവും. വീണ്ടും ഇവിടുന്ന് റിട്ടേൺ പോവാണ്. ദേറ ഓൾസോക്ക് അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ച് ബർദുബായിലോട്ട് പോവാണ്. ഇപ്പം ടൈം ഓൾമോസ്റ്റ് ലൈക്ക് 7 മണി ആയിട്ടുണ്ട്. ആ ഒരു 7 മണി ടൈമിൽ ഒരു വ്യൂ കണ്ടോ നിങ്ങൾ? കണ്ടോ? എന്നിട്ട് ഇങ്ങനെ കണക്ഷൻ ബോട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കും. ഇതാണ് നൈറ്റ് വ്യൂ ആണ്. ഒരു 7 മണി ടൈമിലുള്ള വ്യൂ ആണ്. കണ്ടോ? നമ്മൾ തിരിച്ച് നമ്മൾ ബർദുബായിക്ക് പോവാണ്. അപ്പോൾ ആ ബോട്ടിലോട്ട് നമ്മളിപ്പോൾ നേരെ ഇവിടെ തിരിച്ച് നമ്മൾ പോയിക്കൊണ്ട് നോക്കണ്ട. രാവിലെ നമ്മൾ വന്ന സമയത്ത് ഒരു 5 മണിയുടെ വ്യൂ അല്ല ഈ ഒരു ടൈമിൽ. കണ്ട ഫുള്ള് ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് നല്ല കിട്ടിയ വൈബാണ് ഈ ഒരു ടൈം. സത്യം പറഞ്ഞാൽ ദുബായിൽ രാത്രിയാണ് പൊളി അല്ലേ? നൈറ്റ് വ്യൂ ആണ് നമ്പർ 1 എന്ന് പറയുന്നത്. നൈറ്റ് വ്യൂ ആണ് ഡേക്കാട്ടിലും നല്ലത്. നൈറ്റ് വ്യൂ നൈറ്റാണ് പൊളി കേട്ടോ. നൈറ്റും സത്യമാണോ നമുക്ക് സമയം പോകുന്ന അറിയത്തോളില്ല. ഹോട്ടലിൽ നിൽക്കുന്നുണ്ടോ? അപ്പോൾ നമ്മൾ തിരിച്ച് അബ്ര നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ബർദുബായിലേക്ക് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. കണ്ടതാണ് ബർദുബായിലെ പോർട്ട്. നമ്മൾ അബ്രയിൽ എത്തി. തിരിച്ച് ബർദുബായിലെ പോർട്ട് തിരിച്ച് നമ്മൾ ബർദുബായിലെ പോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ട വണ്ടിയാണ്ട് നൈസായിട്ട് ബോട്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ അടുപ്പിക്കുന്നു. നോക്കിയാണെങ്കിൽ അടുപ്പിക്കുന്നത് ഇപ്പോൾ അവിടെ തട്ടി ബോട്ട് അവിടെ ഇറങ്ങി. ഓക്കെ നമ്മൾ സിദ്ധാർത്ഥ ആദ്യം ചാടി ഇറങ്ങി സിദ്ധാർത്ഥ. ഒരു ദർഹത്തിന് നമ്മൾ അങ്ങോട്ട് പോയി, ഒരു ദർഹത്തിന് നമ്മൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ടോട്ടൽ ഞങ്ങൾക്ക് 2 ദർഹമായി. പെർ ഹെഡ് ഓരോരുത്തർക്കും ഓരോ ദർഹം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളപ്പോൾ പോയിട്ട് തിരിച്ചു വന്നു. ഓൾമോസ്റ്റ് ലൈക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. 4 പേരാകുമ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും 8 ദർഹമായിട്ടുള്ളൂ. കാരണം അങ്ങോട്ട് 4 ഇങ്ങോട്ട് എല്ലാവർക്കും പെർ ഹെഡ് ഓരോ ദർഹംസ് വെച്ചിട്ട് നമ്മൾ പോയി വന്നു. കണ്ട് ഇപ്പം നമ്മൾ ഐസ്ക്രീം അപ്പോൾ ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. ഗുഡ് പോയില്ല. Even I got same. You got chocolate one. Chocolate. Okay, chocolate. ഉണ്ട്. സിദ്ധാർത്ഥാണ് ഐസ്ക്രീം ഒക്കെ തിന്നാൻ വേണ്ടി ഞാൻ റെഡി ആയി നിൽക്കുകയാണ്. സ്വീറ്റ് കോൺ ഉള്ളത് ബ്രോ, സ്വീറ്റ് കോൺ റൈറ്റ്? ഞങ്ങൾ പോയിട്ട് തിരിച്ചെത്തി. ഇപ്പോൾ നമ്മൾ തിരിച്ച് ഐസ്ക്രീമൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് നൈസായിട്ട് നമ്മൾ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് പുതിയൊരു വ്ളോഗുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും മാക്സിമം ഈ വ്ളോഗ് ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് what do you want to say? Just come here. And contact us. ലൈക്ക് ഇപ്പോൾ ഇതുപോലെ തന്നെ എന്തെങ്കിലും ലൈക്ക് ടൂർ പാക്കേജ് എന്തെങ്കിലും ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Help you in best possible way. We'll help you in best possible way. അതാണ്. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ഒരു ബൈ കൊടുത്തേച്ചാ.